Hello guys, welcome back to DD Cool. Hello guys, നമ്മൾ ഇന്ന് ഈ ഫ്രിഡ്ജിൽ വന്നിട്ട് കൂളിംഗ് കോയിൽ ചേഞ്ച് ചെയ്ത് പിന്നെ ഓയിലും സെറ്റാക്കി പിന്നെ നമ്മൾ ഗ്യാസ് വന്നിട്ട് ടോപ്പ് അപ്പ് ചെയ്യാനാണ് പോകുന്നത്. വരും നമുക്ക് വീഡിയോയിൽ കിടക്കാം. ഇതാണ് കാപ്പിലറി ട്യൂബ്. പിന്നെ ഇതാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള പുതിയ കൂളിംഗ് കോയിൽ. അതിൽ വന്നിട്ട് നമ്മൾ കാപ്പിലറി കണക്ട് ചെയ്ത് പിന്നെ കോപ്പർ പൈപ്പും കണക്ട് ചെയ്ത് നമ്മളിപ്പോൾ ഒന്ന് വെൽഡ് ചെയ്യുകയാണ്. വെൽഡ് ചെയ്ത് അത്യാവശ്യം സെറ്റാക്കിയിട്ട് നമ്മളിപ്പോൾ ഫ്രീസറിൻ്റെ അകത്ത് സെറ്റാക്കാൻ പോവുകയാണ്. ഒരു നമുക്ക് വീഡിയോക്കുള്ളിൽ കാണാം. ഇപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ വർക്ക് ഉണ്ടായിരുന്നാലും എന്തായാലും നിങ്ങൾ DD കൂളിനെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മളെല്ലാവർക്കും ഏറ്റെടുത്ത് നമ്മൾ നല്ല ഭംഗിയിൽ നല്ല രീതിയിൽ ചെയ്തു തരുന്നതായിരിക്കും. നമ്മളതുപോലെ ഫ്രിഡ്ജ് മാത്രമല്ല AC പിന്നെ വാഷിംഗ് മെഷീൻ വർക്ക്സൊക്കെ ധാരാളം ചെയ്യുന്നുണ്ട്. പിന്നെ AC വർക്ക്സൊക്കെ ഫുള്ള് റസ്റ്റായി ഫുള്ള് തുരുമ്പിച്ച് ഫുള്ള് ആക്രി കൊടുക്കേണ്ട ആ AC വരെ നമ്മൾ ഫുള്ള് ക്ലീനാക്കി സെറ്റാക്കി എടുക്കും. നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഇതിൽ നമുക്ക് വന്നിട്ട് ഇപ്പോൾ കൂളിംഗ് കോയിൽ വന്ന് അത് സെറ്റാക്കിയിട്ടുണ്ട്. ഇതിലൊന്ന് നമ്മളൊന്ന് ഫ്രണ്ട് ക്ലോസ് ചെയ്തിട്ട് ഫുള്ള് സ്ക്രൂ ചെയ്ത് ഫ്രണ്ട് ക്ലോസ് ആക്കുകയാണ്. ക്ലോസ് ആയിട്ട് ഇനി ബാക്കിലുള്ള പണികൾക്ക് പോകാം. നമ്മളിപ്പോൾ വന്നിട്ട് ഇതിൽ വന്നിട്ട് ഓയിൽ ചേഞ്ച് ആക്കാൻ പോകുന്നുണ്ട്. പിന്നെ നമ്മുടെ കണ്ടൻസർ വന്ന് ഫുള്ള് റിഫ്രഷ് ചെയ്ത് ക്ലീൻ ആക്കിയിട്ട് പിന്നെ ഗ്യാസും ടോപ്പ് അപ്പ് ചെയ്യാണ് നമ്മളെ ബാക്കിലുള്ള പ്രധാന പണി. ഇപ്പോൾ നമുക്ക് വന്നിപ്പോൾ ഗ്യാസ് വന്നിട്ട് എങ്ങനെയാണ് ഓയിലൊക്കെ ഫുള്ള് സെറ്റാക്കിയിട്ട് ഇതാണ് ഓയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിൽ. പിന്നെ നമ്മൾക്കിപ്പോൾ സ്റ്റെയിനറൊക്കെ പുതിയത് വെച്ചിട്ടുണ്ട്. സ്റ്റെയിനറൊക്കെ പുതിയത് വെച്ച് സെറ്റാക്കി ഇതൊക്കെ ഗ്യാസ് ചാർജിങ്ങിലോട്ട് പോവാം. നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് വന്നിട്ട് 134ൻ്റെ ഫ്ലോറോണിൻ്റെ ഗ്യാസാണ് നമ്മളിപ്പോൾ വന്നിട്ട് ഇവിടെ യൂസ് ചെയ്യാൻ പോകുന്നത്. ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് ഗ്യാസ് ഒന്ന് ടോപ്പ് അപ്പ് ചെയ്യാം. ടോപ്പ് അപ്പ് ചെയ്ത് ഗേജ് വഴി ഗ്യാസ് ടോപ്പ് അപ്പ് ചെയ്തിട്ട് നമ്മുടെ ഫ്രിഡ്ജ് വന്നിട്ട് വർക്കിംഗ് കണ്ടീഷനിൽ ഒന്ന് സെറ്റാക്കി എടുക്കുന്നതാണ്. അതുപോലെ തന്നെ എന്ത് പണികളുണ്ടെങ്കിലും ഫ്രിഡ്ജിലായാലും ശരിയാണ്, വാഷിംഗ് മെഷീനിലായാലും ശരിയാണ്, AC-യിലായാലും ശരിയാണ്, എന്തായാലും നമ്മൾ DD കൂളിനെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ വിസിറ്റിംഗ് കാർഡ് വന്നിട്ട് വീഡിയോയുടെ എൻഡിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇതിൽ ആൻറ്റി ചോക്ക് ഒഴിച്ചതിന് ശേഷം നമ്മളിപ്പോൾ വന്നിട്ട് ഗ്യാസ് വന്നിട്ട് റിഫ്രഷ് ചെയ്ത് ബൂസ്റ്റ് ആക്കുന്നതായിരിക്കും. ഗ്യാസ് നമ്മൾ ബൂസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫ്രിഡ്ജ് വന്നിട്ട് പക്ക വർക്കിങ്ങിലാണ്, കൂളിംഗ് ക്ലിയർ ആവുകയാണ്. താങ്ക് യു ഗൈസ്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ഫ്രം DD കൂൾ.